ഗൗരവധാമതായ ഗ്രഹഗ്രാമകാരിണെ വിഷ്ണുപാദായ കൃഷ്ണപക്ഷായ ബോധലെ സ്വാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രജാവനി നിർവിശേഷാശീലവാദി ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭുവിനൊക്കെയാണല്ലോ ഗീതഗതാധര ശ്രീമാസാദി ഗൗരവ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ശ്രീരാധാകൃഷ്ണന്റെ പുസ്തകം മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ വിഭൂതി യോഗം 10ാമത്തെ അധ്യായം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വിഭൂതി യോഗത്തില് 18 ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചു. അർജുനൻ എന്താണ് ഈ അധ്യായത്തിലാണ് 8ാം അധ്യായത്തിന് ശേഷം അർജുനൻ സംസാരിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അറിയാനായിട്ട് അർജുനന് താല്പര്യമുണ്ടായി. അതേപോലെ തന്നെ ഭഗവാൻ ഇത്രയും പറഞ്ഞത് കേട്ടപ്പോ 8, 9, 10ാമത്തെ അധ്യായത്തില് അതും കൂടെ അർജുനന് ഭഗവാൻ ഓരോന്ന് ഭഗവാന്റെ കാര്യങ്ങൾ വിവരിച്ചു കൊടുത്തപ്പോ അർജുനന് മനസ്സിലായി ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. അപ്പൊ ഭഗവാന് സമർപ്പിതനാകുകയാണ് ചെയ്യുന്നത്. അർജുനൻ ഭഗവാൻ സമർപ്പിതനാകുന്നു. അപ്പൊ ഞാൻ അങ്ങയെ അംഗീകരിച്ചിരിക്കുന്നു പരമദിവ്യോത്തമ പുരുഷനായി എന്നെല്ലാം അർജുനൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അർജുനൻ പറയുന്നു ഭഗവാൻ എല്ലാ ശക്തിയും ഭഗവാനാണ്, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ് എന്നെല്ലാം പറഞ്ഞു. കേൾക്കാമോ? അപ്പൊ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാനാണ് അതാണെന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെ മനസ്സിലാകും എന്നുള്ള അപ്പൊ അതിനെന്താണ് വിശദീകരണം കൊടുക്കാനായിട്ട്, ഉദാഹരണങ്ങൾ കൊടുക്കാനായിട്ട് പറയുകയാണ്. പ്രപഞ്ചത്തിൽ അങ്ങ് എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് വിശദീകരണം നൽകാനായിട്ട് അർജുനൻ അപേക്ഷിക്കുകയാണ്. അർജുനന്റെ അപേക്ഷ പ്രകാരം ഭഗവാൻ എന്താണ്, ഭഗവാന്റെ വിഭൂതി എന്താന്ന് നമ്മൾ പഠിച്ചു. ശക്തി അല്ലെങ്കിൽ ഐശ്വര്യങ്ങൾ അല്ലെ, സൃഷ്ടി എന്നൊക്കെ നമ്മൾ പല പല അർത്ഥങ്ങൾ വിഭൂതിക്ക് ആചാര്യന്മാരും നൽകുന്നുണ്ട്. ഐശ്വര്യമായാലും ശക്തിയായാലും സൃഷ്ടിയായാലും എല്ലാം ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഏത് തരത്തിൽ പറഞ്ഞാലും എല്ലാം ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പം ഭഗവാൻ പറയുന്നു ഏതാണ് 19 മുതൽ 42ാം ശ്ലോകം വരെ അതിൽ 39ാമത്തെ ശ്ലോകം വരെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ്. 19 മുതൽ 39 ശ്ലോകം വരെ ഭഗവാന്റെ വിഭൂതികളില് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടാണ് ഭഗവാൻ എടുത്തു പറയുന്നത്. കാരണം എന്താ, ഭഗവാന്റെ വിഭൂതികളെ എല്ലാം പറയാനായിട്ട് ആർക്കും പറ്റത്തില്ല. നമ്മൾ പറഞ്ഞു അനന്തന് പോലും പറ്റത്തില്ല അല്ലെ. 1000 നാവുള്ള അനന്തന് പോലും പറയാനായിട്ട് പറഞ്ഞാലത് തീരത്തില്ല. പിന്നെ എങ്ങനെയാണ്, ഇച്ചിരി നേരെ ഉള്ളല്ലേ അവിടെ കളത്തിൽ നിന്നുകൊണ്ടാണ് ഇതെല്ലാം സംവാദം നടക്കുന്നത് അല്ലേ. ഇപ്പൊ 45 മിനിറ്റാണ് മൊത്തം എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഒരുപാട് പറയാൻ കിടക്കുകയും ചെയ്യുന്നുണ്ടല്ലേ. അപ്പം ഭഗവാൻ എന്ത് ചെയ്ത് ചുരുക്കി പറഞ്ഞു. അപ്പൊ ചുരുക്കി പറയുന്നത് എന്താണ്, എല്ലാം ഭഗവാന്റെ കാര്യങ്ങൾ പറയാനായിട്ട് പറ്റത്തില്ല. അതെന്താണ്, മുഴുവനായിട്ട് പറഞ്ഞാൽ തീരത്തില്ല. അതുകൊണ്ട് ഞാൻ ഓരോ കാറ്റഗറി എടുത്ത് പറയാം. അതില് എല്ലാം ഞാൻ തന്നെയാണ്, എന്നാലും ചില കാറ്റഗറീസ് എടുത്ത് പറയാം. അത് ഞാന് ആ കാറ്റഗറിയെ അതിലെ പ്രധാനിയെ ഞാനായിട്ട് എടുത്ത് പറയുന്നു. അപ്പൊ എല്ലാം ഞാൻ തന്നെ. അപ്പൊ ഈ കാണുന്നത് മൊത്തം ഞാൻ തന്നെ, എന്നാലും പ്രത്യേകിച്ച് ഓരോന്നോരോന്ന്
ചില കാറ്റഗറീസ് ഞാൻ എടുത്ത് പറയാം. അതിലെ പ്രധാനി ഞാനാണെന്ന് പറയുമ്പോൾ ബാക്കിയെല്ലാം ഞാൻ തന്നെയാണെന്ന് അതിന് നിനക്ക് മനസ്സിലായിക്കൊള്ളും എന്നാണ് പറയുന്നത്. അപ്പം ഒരു ബ്രോഡ് കാറ്റഗറി എടുത്തിട്ട് അതിൽ ഏറ്റവും പ്രധാനിയെ എടുത്ത് പറയുന്നു. ഫോർ എക്സാമ്പിൾ സിംഹം, മൃഗങ്ങൾ ഒരു വലിയ കാറ്റഗറിയാണ് അല്ലെ. അതിൽ സിംഹം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി ബാക്കി എല്ലാത്തിലും ഞാൻ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നു. അപ്പൊ ഈ ചിത്രത്തില് അത് കാണാൻ നമുക്ക് ഇതാണ് അടുത്ത സ്ലൈഡില് അത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അത് എല്ലാം ഇങ്ങനെ കാണിച്ചിരിക്കുക. ഭഗവാൻ ഇതെല്ലാത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നതായിട്ടാണ് സിംഹം കാണിച്ചു, മൃഗങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നു. അല്ലെ, ഓരോ തരം മൃഗങ്ങളെയും പിന്നെ ദേവന്മാര് പിന്നെ ഓരോന്നിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുകയാണ് ഈ ചിത്രത്തില്. ഇതെല്ലാം ഓരോ വിഭൂതിയുടെ ഉദാഹരണമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ അടുത്ത് നമുക്ക് കാണാം ഈ പ്രധാനമായിട്ടുള്ളതെല്ലാം ഭഗവാൻ ഇതാണ് ഈ നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഏതാണ് ഓരോ ഗ്രൂപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഭഗവാനാണെങ്കിലും അത് നമുക്കിത് ഗ്രൂപ്പ് വായിക്കണോ ശ്ലോകം വായിക്കണോ? ശ്ലോകം വായിച്ചു നമുക്ക് അവസാനം വേണമെങ്കിൽ ഗ്രൂപ്പ് പറയാം അല്ലെ. അപ്പൊ ഇത് നമുക്ക് ഇതിന്റെ ഇത് എടുത്തോളൂ കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പൊ ശ്രീ ഭഗവാനുവാച ഹന്തേ കഥയിഷ്യാമി ദിവ്യാഹി ആത്മവിഭൂതയഃ പ്രാധാന്യത കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ. അപ്പൊ ഇതെല്ലാം വിശദീകരിച്ച് പറയാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ബുക്കിൽ നോക്കി വേണമെങ്കിൽ പറയാൻ ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ വിശദീകരിച്ച് തരാനായിട്ട് എനിക്ക് സമയമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഞാന് ഈ ഓരോന്നിന്റെയും പ്രധാനി ആരാണെന്നുള്ളത് ഇവിടെ എടുത്ത് പറയാം എന്നാണ് പറയുന്നത്. ഭഗവാൻ പറഞ്ഞു, അർജുന, ആസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം പറയാം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. അപ്പൊ എല്ലാം പറയാനായിട്ട് സാധിക്കത്തില്ല. പ്രധാനപ്പെട്ടത് മാത്രം എടുത്തു പറയാം എന്നാണ് ഇവിടെ പറയുന്നത്. 20ാമത്തെ ശ്ലോകത്തില് അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹം ആദിച മധ്യം ച ഭൂതാനാമന്തയേവ ച. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. ഈ ചിന്തകൾ നോക്കിയാൽ അറിയാം. അപ്പൊ ഇവിടെ ജീവജാലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതില് ഏതാണ് ഞാന് എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാ രൂപത്തില് സ്ഥിതി ചെയ്യുന്നു. അതിന്റെ ഏതാണ് തുടക്കവും ഒടുക്കവും ഒക്കെ ഞാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. പിന്നീട് ഇത് വായിച്ചിട്ടും ഒന്നുകൂടെ വിവരിച്ചു തരാം. അപ്പൊ ആദ്യം ശ്ലോകം പറഞ്ഞങ്ങനെ പോകാം. അപ്പൊ എല്ലാത്തിന്റെ തുടക്കം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനാണ് സൃഷ്ടി നടത്തുന്നത്, നിലനിർത്തുന്നത്, അവസാനിപ്പിക്കുന്നതും ഭഗവാൻ തന്നെ അല്ലെ. സംഹാരം നടത്തുന്നതും ഭഗവാൻ. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാരം ഭഗവാൻ തന്നെയാണ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഏതെല്ലാം നമുക്ക് ജനനവുമില്ല, മരണവുമില്ല, നമ്മുടെ നിലനിൽപ്പും ഇല്ല. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ ഇതെല്ലാം ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് പറയുന്നത് 22ാമത്തെ ശ്ലോകത്തില് തന്നെ 21ാമത്തെ ശ്ലോകത്തില് ആദിത്യാനാമഹം വിഷ്ണു ജ്യോതിഷാം രവിംശമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. അപ്പൊ അതില് പറയുന്നത് എന്താണ്? ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു. അതില് വിഷ്ണു എന്നിവിടെ പറയുന്നത്, ആദിത്യന്മാരിൽ വിഷ്ണു എന്ന് പറയുന്നത് ആചാര്യന്മാര് പറയുന്നത് അത് വാമനദേവനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. വിഷ്ണു എന്ന് പറയുമ്പോൾ ഇവിടെ വാമനദേവനാണ്. മറ്റേ പറഞ്ഞല്ലോ, ക്രിയേഷൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ ഇവിടെ വീണ്ടും വിഷ്ണു എന്ന് പറയുമ്പം അത് വാമനദേവനെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ആദിത്യന്മാരിലും. പിന്നീട് ജ്യോതിഷകളിൽ ദീപ്തിമത്തായ സൂര്യന് തിളങ്ങുന്ന വസ്തുക്കളില് ആരാണ്? സൂര്യൻ. കാരണം നമുക്കറിയാം സൂര്യൻ ഇല്ലാതെ ഒന്നുമില്ല അല്ലെ. അപ്പൊ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ആരാ? സൂര്യൻ. സൂര്യൻ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ അല്ലെ. നമുക്ക് ജീവിക്കണമെങ്കിൽ സൂര്യൻ, നമ്മള് ഏതാണ്
നമ്മുടെ ആരോഗ്യം നോക്കണമെങ്കിലും എല്ലാം സൂര്യന്റെ ആവശ്യമുണ്ട്. അല്ലെ, നമ്മൾ വൈറ്റമിൻ ഡിക്ക് വെയിൽ കൊള്ളുന്നതൊക്കെ അല്ലേ. പിന്നെ ചെടികളും എല്ലാം വളരുകയും പൂക്കുകയും കാക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ സൂര്യൻ വേണം. അപ്പൊ എല്ലാത്തിനും, പിന്നെ വേണ്ടാത്ത മാലിന്യങ്ങളെയൊക്കെ നശിപ്പിക്കണമെങ്കിൽ സൂര്യൻ വേണം. അപ്പൊ സൂര്യൻ ഇല്ലാതെ നമുക്ക് പറ്റത്തില്ല. അങ്ങനത്തെ സൂര്യൻ അത് ഞാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. പിന്നെ മരുത്തുക്കളിൽ ആരാണ്? മരീചി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിലിവിടെ മരുത്തുക്കളില് വരുന്ന ദേവന്മാരില് മരുത്തുക്കളില് അതില് മരീചിയാണ് ഏറ്റവും പ്രധാനിയായിട്ട് പറയുന്നത്. പിന്നെ ഏതാണ്? നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ നക്ഷത്രവും ചന്ദ്രനും നമുക്ക് ആവശ്യം. കാരണം എന്താ? ചെടികളുടെ ഔഷധം എല്ലാം ചന്ദ്രനാണ് കൊടുക്കുന്നത് അല്ലേ. അപ്പൊ ചെടികളുടെ ഏതാണ് ശരിയായിട്ടുള്ള വളർച്ചയ്ക്കും പരിപോഷണത്തിനും ചന്ദ്രന്റെ രശ്മിയും അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സൂര്യൻ, മരീചി, ചന്ദ്രൻ അത് പറയുന്നുണ്ട്. പിന്നെ ഏതാണ്? 22ാമത്തെ ശ്ലോകത്തില് ദേവാനാം സാമവേദോ അസ്മി ഇന്ദ്രിയാണാം ദേവാനാം അസ്മി വാസവഃ ഇന്ദ്രിയാണാം മനുഷ്യാസ്മി ഭൂതാനാം അസ്മി ചേതനാഹ. അപ്പൊ ഇവിടെ പറയുന്നത് ഏതാണ്? വേദങ്ങളിൽ സാമവേദ ഏറ്റവും പ്രധാനപ്പെട്ട 3 വേദങ്ങളുണ്ടല്ലോ. ഋഗ്, പിന്നെ ഏതാണ് രണ്ടാമത്തെ? ഏതാ പറയുന്നത്? സാമവേദം. അത് 3 ആദ്യകാല വേദങ്ങള്. അതിൽ സാമവേദ, യജുർവേദം എന്ന് പറയുന്നത് യജ്ഞപ്രധാനമായിട്ടുള്ളത് യജുർവേദം എന്നാണ്. മറ്റേ ഈ ഋഗ്വേദം വെറുതെ ഇങ്ങനെ ഉരുവിടുന്നതാണ്. അതേസമയം യജ്ഞങ്ങൾക്ക് ആ മന്ത്രങ്ങൾ തന്നെ, ഋഗ്വേദ മന്ത്രങ്ങൾ തന്നെ യജ്ഞത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അതാണ് യജുർവേദം, യജ്ഞപ്രധാനമായത്. അതേസമയം സാമവേദം ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ അടിസ്ഥാനം ഈ സാമവേദത്തിൽ നിന്നാണ് ഉണ്ടായത്. സാമവേദം എന്ന് പറയുന്നത് ഋഗ്വേദത്തിന് ഏതാണ് റിഥമിക്കായിട്ട് ഒരു താളം ലയമൊക്കെ കൊടുത്തിട്ട് അതിനേതാണ് പാട്ട് രൂപത്തിലാക്കിയത്, പൊയറ്റിക് ആയിട്ട് മാറ്റിയതാണ്. നമുക്കറിയാം, നമ്മൾ മന്ത്രം ചൊല്ലുന്നതും പിന്നെ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനം കേൾക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ. മന്ത്രം ചൊല്ലുമ്പോൾ നമുക്ക് പലതും മനസ്സിലാകത്തില്ല. അതേസമയം അത് ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു ഗാനം കേൾക്കുമ്പോൾ നമുക്കത് വളരെ ആകർഷകമായിട്ട് തോന്നും. അപ്പൊ അതിന് ഇങ്ങനെ ഈ യജ്ഞത്തിന് എല്ലാം ഉപയോഗിക്കുന്ന, അതായത് യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് ഗാനരൂപത്തിലാക്കി. അപ്പൊ അതാണ് ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിന് അടിസ്ഥാനമിട്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ ചരിത്രം എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതേതിന് സാമവേദത്തിൽ നിന്നാണ് അതിന്റെ തുടക്കം എന്നാണ്. അപ്പൊ വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ദേവാദിദേവൻ അല്ലെ, ദേവാദിദേവൻ അല്ല, ദേവന്മാരുടെ ദേവാദിദേവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭഗവാനാണ് വരിക അല്ലെ. അപ്പൊ ഇന്ദ്രന്മാരുടെ ഏതാണ് അധിപതിയായിട്ട് വരുന്ന ഇന്ദ്രൻ, ദേവന്മാരുടെ അധിപതിയായിട്ട് വരുന്ന ഇന്ദ്രൻ. പിന്നെ ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, നമ്മൾ 10 ഇന്ദ്രിയങ്ങൾ നമുക്കറിയാം. ഏതൊക്കെയാണ്? കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം എന്ന് പറയുമ്പോൾ അതിൽ കൂടെയാണ് നമ്മൾ അറിവ് നേടുന്നത്. കർമ്മേന്ദ്രിയം എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ജ്ഞാനം നേടിയ ആ കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കി മാറ്റുന്നതാണ് കർമ്മേന്ദ്രിയം. അങ്ങനെ 2 ഇന്ദ്രിയങ്ങളും കൂടെ വരുമ്പോൾ 2 ഗ്രൂപ്പ് ഓഫ് ഇന്ദ്രിയങ്ങൾ വരുമ്പോൾ 10 എണ്ണവും. പിന്നെ ഏതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്? ഏതാണ്? നമ്മുടെ മനസ്സ് അല്ലെ. അതാണ് എല്ലാ ആഗ്രഹത്തിന്റെ ഉറവിടം, മനസ്സ്. വരുന്നുണ്ട്. അപ്പൊ മനസ്സ് അല്ലെ, മനസ്സ് എന്ന് പറയുന്നതാണ് എല്ലാത്തിന്റെ ഉറവിടം. അപ്പം മനസ്സ് ഇവിടെ എന്താണ്? അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളിലും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മനസ്സ്. പിന്നെ ജീവഗണങ്ങളിൽ ജീവചൈതന്യം, അതായത് അവബോധം. നമ്മളൊരു ശരീരം, ദ്രവ്യം, അതിന് ഏതാ ഊർജം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് ഊർജം കിട്ടുന്നത്. ആ ഊർജമാണ് നമ്മുടെ പ്രാണൻ അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ വെറും വസ്തുവായിട്ട് കിടക്കുമ്പോൾ ജഡവസ്തുവായിട്ട് മാറും അല്ലെ. നമ്മൾ വെറുതെ ചൈതന്യം ഇല്ലാതെ കിടക്കുമ്പോൾ ഏതാണ്? ജഡവസ്തു.
അപ്പൊ ആ ജഡത്തിന് ഏത് കൊടുക്കുന്ന ചൈതന്യം കൊടുക്കുന്നതാണ് ഈ പ്രാണൻ. പ്രാണൻ കിട്ടുമ്പോഴാണ് നമുക്ക് ബോധം ഉണ്ടാകുന്നത്, അല്ലെ? അവബോധം ഉണ്ടാകുന്നത്. അപ്പൊ അതാണ് നമ്മുടെ അവബോധം, അതായത് നമ്മുടെ ചൈതന്യം എന്ന് പറയുന്നത് ഏതാണ്? ഈ അവബോധം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിലുള്ള ബോധമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അല്ലെ? നമ്മൾ വേണ്ടാത്ത തരത്തിലുള്ള ബുദ്ധി അത് ഇതൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ശരിയായിട്ട് ഞാനൊരു ജീവിയാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ വരുന്നതാണ് അവബോധം. അല്ലെങ്കിൽ നമ്മൾ വല്ലതുമൊക്കെ നടക്കുന്ന ആളുകൾക്ക് അവർക്കൊരു ചൈതന്യമുണ്ട്, പക്ഷെ ശരിയായിട്ടുള്ള അവബോധം അവർക്കുണ്ടാവത്തില്ല. അപ്പൊ ശരിയായിട്ടുള്ള അവബോധമാണ് ഇവിടെ ഏതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃഷ്ണ അടുത്ത് രുദ്രാണാം ശങ്കരാചാസ്മി വിത്തേശോ രക്ഷസാം വസൂനാം പാവകാചാസ്മി മേരു ശിഖരിണാം അഹം എന്നാണ്. നമുക്ക് 11 രുദ്രന്മാരുണ്ടെന്ന് അറിയാം, അല്ലെ? ഭഗവാൻ എന്താണ് ബ്രഹ്മാവ് ദേഷ്യത്തില് സൃഷ്ടിച്ചതാണ്, അല്ലെ? കുമാരന്മാരെല്ലാം പറഞ്ഞ അനുസരിക്കാത്തവരായിട്ട് പോയപ്പോ അവര് ബ്രഹ്മചര്യം ഏതാണ് ആ അവസ്ഥയിൽ നിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ എന്താണ് ദേഷ്യത്തിലാണ് ആരേണം ഈ പുരികത്തിൽ നിന്നാണ്, അല്ലെ? പുരികക്കുടിയുടെ മധ്യത്തിൽ നിന്നാണ് രുദ്രന്മാർക്ക് ജന്മം കൊടുത്തതെന്നാണ് 11 രുദ്രന്മാർ. അതിലാരാണ്? ശിവഭഗവാനാണ്, ശങ്കരനാണ് അതിലെ പ്രധാനിയായിട്ട് വരുന്നത്. അടുത്ത ഏതാണ് പറയുന്നത്? രുദ്രന്മാരിൽ വെച്ച് ശിവൻ അല്ലെങ്കിൽ ശങ്കരൻ, രാക്ഷസന്മാരിൽ വെച്ച് കുബേരൻ. കുബേരൻ എന്ന് പറയുന്നത് ദേവന്മാരുടെ ട്രഷററാണ്. അതേപോലെ തന്നെ ഏതാണ് ആരുടെയൊക്കെ പിതാവായിട്ടും വരും? ഗരുഡന്റെ മുത്തശ്ശന് ആയിട്ട് അല്ലല്ല, അത് ദക്ഷനാണ്. പിന്നെ വേറെ ആരുടെയൊക്കെ പ്രധാനമായിട്ട് വരുന്നുണ്ട്? പണത്തിന്റെ അധിപന്, പണത്തിന്റെ അധിപനായിട്ട് വരുന്നുണ്ട്. പിന്നെ ആരാണ്? യക്ഷനാണ്, അല്ലെ? കുബേരൻ. കുബേരൻ നമ്മൾ നല്ല കുബേരന്മാരുടെ പിതാവായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? അപ്പൊ അതാണ്. അപ്പൊ യക്ഷന്മാരിൽ വെച്ച് കുബേരൻ, വസുക്കളിൽ വെച്ച് അഗ്നി. നമ്മള് വേറെ ഒരു വസുവിന് നമ്മളെ പഠിച്ചാൽ ഭീഷ്മാചാര്യൻ, അല്ലെ? വസുക്കളിൽ ഒരാളായിരുന്നു, അല്ലെ? ഭീഷ്മാചാര്യൻ. അപ്പം വസുക്കളിൽ വെച്ച് അഗ്നി, പർവ്വതങ്ങളിൽ വെച്ച് മേരു. പർവ്വതം എന്നൊക്കെ പറയുന്നത് എല്ലാ തരം ഔഷധ സസ്യങ്ങളും എല്ലാം ഉള്ള വലിയൊരു എല്ലാ തരത്തിലുള്ള വിഭവവും കിട്ടുന്ന മാനവരാശിക്ക് ജീവിക്കാനുള്ള എല്ലാ വിഭവവും എവിടെ നിന്ന് കിട്ടുന്നു? പർവ്വതങ്ങളിൽ നിന്ന് കിട്ടും. അതിന് മേരുപർവ്വതം, അത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, മേരുപർവ്വതം, അല്ലെ? പിന്നെ അടുത്ത് വരുന്ന ഹരേ കൃഷ്ണ 24-ാമത്തേതിൽ വരുന്നു പുരോദശാംശ മുഖ്യമാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിയും സേനാനീനാം അഹം സ്കന്ദ സരസാമസ്മി സാഗരഹ. അപ്പൊ അവിടെ വരുന്നു, ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, അത് ദേവന്മാരുടെ ഗുരുവാണ്, അല്ലെ? ബൃഹസ്പതി എന്ന് പറയുന്നത്. സേനാധിപന്മാര് കാർത്തികേയൻ, ശിവഭഗവാന്റെ മകനായിട്ട് വരുന്നു. കമാൻഡേഴ്സ്, അല്ലെ? അതാണ് സേനാധിപർ. അവരില് ഏറ്റവും പ്രധാനി കാർത്തികേയൻ, അത് ഞാൻ തന്നെ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ജലാശയങ്ങളിൽ സമുദ്രം എന്ന് പറയുമ്പോ ഏറ്റവും കൂടുതൽ ജലമുള്ളത് സമുദ്രത്തിലാണ്, അല്ലെ? കടലും കുളമൊന്നും അല്ലല്ലോ. അപ്പൊ ഏറ്റവും വലുതാണ് ജലാശയങ്ങളിൽ ഏറ്റവും വലുതാണ് സമുദ്രം. ആ സമുദ്രവും ഞാൻ തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് പറയുന്നു മഹർഷീണ ഭൃഗുരഹം ഗിരാമസ്മി ഏകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷി എന്ന് പറയുമ്പോ പല പല മഹർഷിമാര് കേൾക്കും നമ്മൾ. മഹർഷി, ദേവർഷി, രാജർഷി, അങ്ങനെ പല മഹർഷിമാരെ കുറിച്ച് കേൾക്കും. ആ മഹർഷിമാര് ഏതാണ്? മഹാനായ സേജ്, സന്യാസി എന്നുള്ളതാണ് മഹർഷി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗ്രേറ്റ് സേജ് എന്നാണ്. ആ മഹർഷികളിൽ ഭൃഗു മഹർഷിയാണ് ഞാൻ. ഭൃഗു മഹർഷിയെ നമ്മൾ കഥ കേട്ടിട്ടുണ്ട്. ഇത് ഭഗവാന്റെ മാറത്ത് ചവിട്ടിയ ആളാണ്, അല്ലെ? ആ ഭൃഗു മഹർഷി. അപ്പൊ അങ്ങനത്തെ ഏറ്റവും വലിയ മഹർഷി, ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ചവിട്ടിയപ്പോഴ് കാല് വേദനിച്ചോ എന്നാണ് ചോദിച്ചത്, അല്ലെ? അപ്പൊ അങ്ങനെ. അപ്പൊ മഹർഷിമാരില് ഭൃഗുവാണ് ഏറ്റവും ഉന്നതൻ, അത് ഞാൻ തന്നെയാണ്. സ്പന്ദനങ്ങളിൽ, വാക്കുകളില് ഏതാണ്? ഓങ്കാര ശബ്ദം. എല്ലാ മന്ത്രങ്ങളുടെയും പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഏതാ? ഓങ്കാരം. നമ്മൾ അതിനെ ഓം ശബ്ദത്തിനെ കുറിച്ച്
പഠിച്ചു. അപ്പം ഋഗ്വേദങ്ങളിലും യാഗങ്ങളിലും അല്ലെ യജ്ഞങ്ങളിലറ്റം എല്ലാം പ്രധാനപ്പെട്ട ശബ്ദമായിട്ടാണ് ഓങ്കാരം. നമ്മൾ പഠിച്ചു സൃഷ്ടിസ്ഥിതി സംഹാരം 3 ഘട്ടവും ഏതിലുണ്ട്? AUM ഞാൻ പറഞ്ഞു തന്നായിരുന്നു, നമ്മൾ ഓർക്കുന്നുണ്ട് AUM. അപ്പൊ അത് ഏതാണ്? സൃഷ്ടിസ്ഥിതി സംഹാരം അതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഓങ്കാര ശബ്ദം. അതിൽ ഞാൻ തന്നെയാണ്. യജ്ഞങ്ങളിൽ തിരുനാമ ജപവും. ഇപ്പൊ യജ്ഞങ്ങൾ നമ്മൾ എന്താണ് ഇപ്പൊ തന്നെ നമ്മൾ കലികാലത്തിലെ യജ്ഞം ഏതാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറഞ്ഞല്ലേ. അപ്പം ചിലര് ചോദിക്കും, ഭഗവാൻ ഒന്നിലും ഏതാ നാമജപത്തെ കുറിച്ച് പറയുന്നില്ലല്ലോ എന്ന് ചോദ്യം വന്നാല് ഇവിടെ ഭഗവാൻ തന്നെ പറയുന്നു, യജ്ഞങ്ങളിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത്? തിരുനാമജപം ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം നാമജപത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ഭഗവാൻ തന്നെ പറയുകയാണ് അല്ലെ. നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല, പലരും അത് ശ്രദ്ധിക്കാതെയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ എവിടെ പറഞ്ഞിട്ടുണ്ട് നാമം ജപിക്കണമെന്ന് എല്ലാരും ചോദിക്കാം. അപ്പൊ കുട്ടികൾ വരെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇതാ ഈ 25-ാമത്തെ ശ്ലോകത്തില് 10-ാം അധ്യായത്തില് ഭഗവാൻ പറയുന്നു, ഏതാണ് ഇപ്പോഴത്തെ യജ്ഞം എന്ന് പറയുന്നത്? തിരുനാമ ജപമാണ്. ഈ കാലഘട്ടത്തില് കലിയുഗത്തില് നാമം ജപം യജ്ഞം എന്ന് പറയുന്നത്. പിന്നെ സ്ഥാവരങ്ങള് എന്ന് വെച്ചാൽ ചലിക്കാത്ത സ്ഥിരമായിട്ട് നിൽക്കുന്ന നമ്മളെ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്ന് പ്രമാണമല്ല, എന്താണ് ഡോക്യുമെന്റ് പ്രമാണം എഴുതുമ്പോ ഒക്കെ പറയുള്ളൂ. അതിൽ പ്രമാണം എഴുതുമ്പോ അതിലെ സ്ഥിരം. ഇപ്പൊ പ്രണാമം പറഞ്ഞു പ്രമാണം മറന്നുപോയി. അപ്പൊ സ്ഥാവരം എന്ന് വെച്ചാൽ ചലിക്കാത്ത വസ്തുക്കൾ എന്നാണ്. അപ്പൊ അതില് ഏറ്റവും പ്രധാനം ഹിമാലയം. അത് നമ്മുടെ ഭാരതത്തിൽ തന്നെയാണ് അല്ലെ. ഭാരതത്തിന്റെ അതിർത്തിയായിട്ടാണ് ഹിമാലയം. അപ്പോ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഭഗവാൻ ഇങ്ങനെ പറയുന്നു. 26-ാമത്തേത് പറയുന്നു, അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനിഹി. അപ്പൊ ഇവിടെ അടുത്തതില് വൃക്ഷങ്ങളിൽ അശ്വത്ഥ മരം. അത് നമുക്ക് നല്ല പരിചയമുള്ളതാണ് അല്ലെ, മുമ്പ് കേട്ടിട്ടുണ്ട്. തല കീഴായിട്ട് നിൽക്കുന്ന മരം അല്ലെ, ആൽമരം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോ ഈ ആൽമരത്തിനാണ് ചുറ്റുന്നത് അല്ലെ. കാരണം എന്താണ്? ശുദ്ധവായു, ഒരുപാട് ഇലകളുള്ളതാണ് അല്ലെ, ശുദ്ധവായു കിട്ടുന്നതാണ്. അപ്പൊ അത് കാരണവും നമ്മൾ അത് പവിത്രമായിട്ടുള്ള മരവും തന്നെയാണ്. പിന്നെ നമുക്ക് ആരോഗ്യത്തിന് നല്ലതുമാണ്. ദേവർഷിമാര് നാരദൻ, നേരത്തെ ഋഷിമാര് പറഞ്ഞല്ലോ, ഇത് ദേവന്മാരുടെ ഋഷിമാരല്ലേ. അപ്പൊ ദേവന്മാരുടെ ഋഷിമാരിൽ നാരദ മഹർഷിയാണ്. ഗന്ധർവന്മാർ ഗായക സംഘമാണ്. ദേവലോകത്തെ ഗായക സംഘത്തിലെ ചിത്രരഥൻ, ഏറ്റവും വലിയ പാട്ടുകാരനാണ് അല്ല ചിത്രരഥൻ. യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി. കപിലമുനി നമുക്കറിയാം, കർദമമുനിയുടെയും ദേവഹൂതിയുടെയും ഏതാണ് പുത്രനായിട്ട് ഭഗവാൻ തന്നെ അവതരിച്ചാണ്. സാഖ്യയോഗ ശാസ്ത്രത്തിന്റെ രചയിതാവ് അല്ലെ, ഉപജ്ഞാതാവ് ആണ് കപിലമുനി. അപ്പോ ഇതെല്ലാം ഞാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 27-ല് ഉച്ചൈശ്രവസം അശ്വാനാം വിദ്ധിമാം അമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാനാം നരാണാം ച നരാധിപം എന്നാണ്. അപ്പൊ അശ്വങ്ങളിൽ നമുക്കറിയാം ഏതാണ്, പാലാഴി കളഞ്ഞപ്പോ അതിൽ നിന്ന് വന്ന കുതിരയാണ് ഏതാണ്, ഉച്ചൈശ്രവസ്. അതില് അപ്പൊ കുതിരകളിൽ ഏറ്റവും മികച്ചത് ഏതാണ്? ഉച്ചൈശ്രവസാണ്. അതും ഞാൻ തന്നെയാണ്. പിന്നെ ഏതാണ്? ഇന്ദ്രന്റെ വാഹനമായ ഐരാവതം, അതും പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നതാണ് അല്ലെ, അതും ഞാൻ തന്നെ. പിന്നെ ഏതാണ്? മനുഷ്യന്മാര് അതാ ഇവിടെ പറയുന്നത് നരാണാം അല്ലെ, നരാണാം നരന്മാരിൽ വെച്ച് ആരാണ്? നരാധിപനായ രാജാവാണ്. ആ രാജാവ് ഞാൻ തന്നെയാണ്. അപ്പൊ നരന്മാരിൽ വെച്ച് ഉത്തമനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്നാണ്. ആയുധാനാം അഹം വജ്രം ദേധൂനാമസ്മി കാമധുക് പ്രജന ച അസ്മി കന്ദർപ്പാത് സർപ്പാണാമസ്മി വാസുദിഹി. അപ്പൊ ഇവിടെ അടുത്ത് പറയുന്ന ആയുധങ്ങളിൽ വെച്ച് വജ്രം, ഇന്ദ്രന്റെ ആയുധമാണ് ഏതാ? വജ്രം അല്ലെ, ഇടിമിന്നൽ വജ്രായുധം. അതുണ്ടാക്കിയത് നമ്മൾ പറഞ്ഞു, മുനിയുടെ എല്ല് കൊണ്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത് അല്ലെ. പശുക്കളിൽ വെച്ച് സുരഭി പശു, എപ്പോഴും പാല് തരുന്ന അല്ലെ, നല്ല രുചികരമായിട്ടുള്ള പാല് തരുന്ന എവിടത്തെയാണ്? ഗോലോകത്തെ അല്ലെ പശുവുണ്ട്. പിന്നെ ഇന്ദ്രന് സുരഭി പശുവുണ്ട് അല്ലെ, ആ പശുവിന്റെ പാല് കറന്നാണ് ഗോവർദ്ധന ലീല കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ആ പശുവിന്റെ അല്ലെ
പാല് കറന്നാണ് എന്ത് ചെയ്ത് ഭഗവാൻ അഭിഷേകമൊക്കെ ചെയ്തത് അല്ലേ. അപ്പൊ അവിടെ സുരഭി പശു, സുരഭിയാണ് പശുക്കളിൽ വെച്ച് ജനന ഹേതുക്കളിൽ കാമദേവൻ. അപ്പൊ ഇവിടെ കാമദേവന് പ്രധാനപ്പെട്ട ഒരു റോളാണ്. അപ്പൊ സ്ത്രീയും പുരുഷനെയും തമ്മിൽ ആകർഷിക്കുന്നത് ആരാണ്? കാമദേവന്റെ അമ്പുകളാണെന്നാണ് പറയുന്നത് അല്ലെ. അത് ജനന ഹേതുവാകുന്നു, ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഇടയാകുന്നു. നമ്മൾ മുമ്പ് പഠിച്ചു ഏതാണ് ആത്മാക്കൾക്ക് ഏതാണ് മോക്ഷം കൊടുക്കുന്നതും കൂടെയാണ്. ഒരു മനുഷ്യ ജീവനിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരം, മനുഷ്യ ശരീരത്തിൽ അല്ലെ പ്രവേശിക്കാനുള്ള അവസരം കൊടുക്കുന്നതാണ് ഈ ഭാര്യ ഭർത്തൃ സംയോഗം എന്ന് പറയുന്നത്. അവർ എന്താണ് ധർമ്മം അനുസരിച്ചാണ് സംയോഗം നടത്തുന്നതെങ്കിൽ ഒരു കുഞ്ഞുണ്ടാകുന്നത് കൃഷ്ണാവബോധമുള്ള കുഞ്ഞായിരിക്കും എന്നാണ്. ആ കുഞ്ഞ് കൃഷ്ണാവബോധത്തിൽ വന്ന് ഭക്തിയുത സേവനം ചെയ്ത് അലഞ്ഞു കടന്ന ഒരു ആത്മാവും കൂടെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ഒരു വഴിയാണ് ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിലൂടെ സാധിക്കുന്നത് എന്നാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഭാര്യാഭർത്തൃ ബന്ധമാണ്. അതെങ്ങനത്തെയാണ്? ധർമാനുസൃതമായിട്ട് അല്ലെ. സംസ്കാരം നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, ബ്രാഹ്മണിക സംസ്കാരം. അപ്പൊ അതിൽ ആ സംസ്കാര വിധി അനുസരിച്ച് ഭാര്യാഭർത്തൃ ബന്ധത്തിലൂടെ ഒരു കുഞ്ഞിന് ജന്മം നൽകി ആ കുഞ്ഞിനെ കൃഷ്ണാവബോധമുള്ള ഒരു കുട്ടിയായിട്ട് വളർത്തി ഭഗവാനോട് അടുപ്പിക്കുകയാണെങ്കിൽ ആ അമ്മയും അച്ഛനും എന്താണ് ഭഗവാൻ ഇഷ്ടപ്പെട്ടവരായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ കാരണം എന്താണ്? ഒരു ആത്മാവിന് മോചനം നൽകാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ കാമദേവന് പ്രധാനപ്പെട്ട ഒരു റോളുണ്ട് അവിടെ അല്ലെ, പങ്കാണ് കാമദേവൻ വഹിക്കുന്നത്. അതുകൊണ്ട് ആ കാമദേവനും ഞാൻ തന്നെയാണ്. സർപ്പങ്ങളിൽ വാസുകി നമുക്കറിയാം, പാലാടി കടയാനായിട്ട് ഉപയോഗിച്ചത് ആരെയാണ്? വാസുകിയാണ് അല്ലെ. അപ്പൊ അവിടെ ഓരോന്നിനും പ്രാധാന്യമുണ്ട് അല്ലെ. ഓരോ പേര് വരുമ്പോൾ അതിനൊക്കെ പ്രാധാന്യമുണ്ട്. അടുത്ത് പറയുന്നു, അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാം ആര്യമാചാസ്മി യമ സംയമതാം അഹം എന്നാണ്. അപ്പൊ അനേക ഫണങ്ങളോട്, നാഗം എന്ന് പറയുമ്പോൾ തന്നെ ഫണങ്ങളോട് കൂടിയതിനെയാണ് നാഗം. മറ്റത് സർപ്പ അല്ലെ, സർപ്പം എന്നാണ് പറയുന്നത് മറ്റത്. അപ്പൊ വാസുകി സർപ്പം എന്നാണ് അല്ലെ. ഒരുപാട് ഫണങ്ങളോട് കൂടിയ നാഗന്മാരില് ആരാണ് ഞാൻ? അനന്തനാണ് എന്നാണ് പറയുന്നത് അല്ലെ. പിന്നെ ജലജീവികളിൽ നമുക്കിതൊക്കെ ആവശ്യമായിട്ടുള്ള ജലം നമുക്ക് അത്യാവശ്യ ഘടകമാണ്. അവിടെ ധാരാളം ജീവികളുണ്ട്. അതെല്ലാം നമ്മുടെ ഏതാണ് പ്രകൃതിക്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്, മനുഷ്യ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ആ ജീവികളുടെ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ജലത്തിന്റെ അധിപനായിട്ട് പറയുന്ന ആരാണ്? വരുണനാണ് അല്ലെ. അപ്പൊ കൺട്രോൾ ഓഫ് വാട്ടേഴ്സ് എന്നാണ് പറയുന്നത്. ജലത്തിനെല്ലാം നിയന്ത്രിക്കുന്ന, അപ്പൊ ജലത്തിന്റെ എല്ലാം അധിപതിയായിട്ട്. അപ്പൊ ജലജീവികളില് അപ്പൊ വരുണനും ഒരു ജലജീവിയായിട്ട് അക്വാട്ടിക് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം വരുണനാണ് അതിൽ ഞാൻ. പിതൃക്കളിൽ ആര്യമാവ്. അപ്പൊ ആര്യമാവ് നമ്മള് കേട്ടിട്ടുണ്ട് അല്ലെ. ആരാണ്? യമദേവൻ ആരായിട്ട് വന്നു? വിദുരരായിട്ട് വന്നപ്പോ ആരാണ് അവിടെ സ്ഥാനം വഹിച്ചിരുന്നത്? തിരിച്ചു ചെല്ലുന്നത് വരെ ആര്യമാവാണ് അവിടെ സ്ഥാനം വഹിച്ചിരുന്നത്. നമ്മൾ അങ്ങനെ കേട്ടില്ലായിരുന്നോ നിങ്ങള് മുമ്പ്? ആര്യമാവ്. അടുത്ത ശിക്ഷകരിൽ മൃത്യു. ശിക്ഷകർ എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് നീതിന്യായം ഒക്കെ ഉറപ്പുവരുത്തണം അല്ലെ. ധർമാനുസൃതമായിട്ട് ചലിച്ചില്ലെങ്കിൽ ലോകം നശിക്കും അല്ലെ. പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ ഇച്ഛയൊന്നും നടക്കത്തില്ല അല്ലെ. ഭഗവാൻ എന്താണ്? എല്ലാവരും ശരിയായിട്ടുള്ള ധർമ്മം ആചരിച്ച് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ എത്തണമെന്നാണ്. അപ്പൊ അതിന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ശിക്ഷ കൊടുത്തില്ലെങ്കിൽ അവർ അടുത്ത ജന്മത്തിൽ ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും അല്ലെ. അപ്പൊ എല്ലാ ശിക്ഷയ്ക്കും ഏതാണ് അധികാരിയായിട്ട് വരുന്നത് ആരാണ്? യമദേവനാണ്. അപ്പൊ ആ യമദേവനും ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ പിതൃക്കളിൽ ആര്യമാവും ശിക്ഷകരില് യമദേവനും ഞാൻ തന്നെ. കൃഷ്ണ പ്രഹ്ലാദാചാസ്മി ദൈത്യാനാം കാല കലയതാം അഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയ ച പക്ഷിണാം. അപ്പൊ ദൈത്യന്മാരിൽ, ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ് സുരന്മാരും അസുരന്മാരും അല്ലെ. അപ്പൊ ഇവിടെ അസുരന്മാരില്, ദൈത്യന്മാരില് ഞാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് അസുരന്മാരില് ഭക്തപ്രഹ്ലാദൻ അല്ലെ. 21 ഏതാണ് ജനറേഷൻസിലെ ആളുകൾക്ക് മോക്ഷം നേടിക്കൊടുക്കാൻ സാധിച്ച ആളാണ് പ്രഹ്ലാദൻ അല്ലെ. നരസിംഹമൂർത്തിയുടെ അവതാരത്തിലൂടെ അത് സാധിച്ചതാണ്. അപ്പം 21 തലമുറകൾക്ക് മോക്ഷം കിട്ടിയെന്നാണ്.
അപ്പൊ അതേപോലെ കീഴ്പ്പെടുത്തുന്നവയിൽ കാലത്തെ അതിക്രമിക്കാൻ നമുക്ക് ആർക്കും സാധിക്കത്തില്ല. കാലം നമ്മളിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടാക്കും, അല്ലെ? ജനിക്കുന്നു, വളരുന്നു, അങ്ങനെയുള്ള എല്ലാ ചേഞ്ചസും നമ്മൾ ഏതിലൂടെയാണ് നടക്കുന്നത്? കാലത്തിലൂടെയാണ്, അല്ലെ? കാലം ഏറ്റവും പ്രധാനം. നമ്മളിപ്പോ ഓരോ നിമിഷവും ഏറ്റവും പ്രധാനമാണ്, അല്ലെ? മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പറന്നുപോയ കിളിയെ പക്ഷേ വീണ്ടും പിടിച്ചിടാൻ കാലമോ പോകുകയിൽ പോയി കരുതി വേല ചെയ്യുക നീ എന്ന് നമുക്ക് ഒരു ചൊല്ലുണ്ട്. അപ്പൊ എന്താണ്, ഒരു നിമിഷം പോലെ നമുക്ക് കോടി കൊടുക്കാന്ന് പറഞ്ഞാലും നമുക്ക് ഒരു നിമിഷം കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? ഇല്ല. അതാണ്. അപ്പോൾ നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് പണം ഉണ്ടെന്ന് പറഞ്ഞാലും കാലത്തിനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ അതുകൊണ്ട് കരുതി വേല ചെയ്യുക നീ എന്നാണ് പറയുന്നത്. അപ്പൊ സമയം പാഴാക്കാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം യഥാസമയം ചെയ്യണം. ആ കാലവും ഞാൻ തന്നെയാണ് എന്നാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്ന 5 കാര്യങ്ങളിൽ ഒരു പ്രധാന കാര്യം കാലമാണ്, അല്ല? ആത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി. അപ്പൊ അതിൽ കാലമാണ്. അപ്പൊ ഏറ്റവും പ്രധാന കാലമാണ്. അതിനെ കീഴ്പ്പെടുത്തുന്നത്, അതില് കീഴ്പ്പെടുത്തുന്നവയിൽ നമ്മളെല്ലാം കീഴ്പ്പെടുത്തുന്നത് കാലമാണ്. അതും ഞാൻ തന്നെ. വന്യമൃഗങ്ങളെ സിംഹം. അപ്പൊ വന്യമൃഗങ്ങളുടെ രാജാവാണ് സിംഹം. അതും ഞാൻ തന്നെ. പക്ഷികളിൽ ഗരുഡനും ഭഗവാന്റെ വാഹനം മാത്രമല്ല. ഗരുഡൻ ആരാണ്? പിന്നെ എന്താ പറയുന്ന, ഗരുഡൻ ആരുടെ മകനായിട്ടാണ്? പക്ഷികളുടെ രാജാവാണ്. പിന്നെ ഗരുഡൻ ആരുടെ മകനായിട്ടാണ് പറയുന്നത്? വിനത, അല്ലെ? വിനതയുടെ മകനാണ്. ദക്ഷന്റെ പുത്രിയാണ് വിനത, വേറെ ആരുമല്ല. ദക്ഷന്റെ പുത്രിയാണ്, അല്ലെ? അപ്പൊ അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരാളാണ് വിനതയുടെ മകനാണ്. അതുകൊണ്ട് വൈനത്തേയ എന്നുള്ള പേര് ഗരുഡനുണ്ട്. വിനതയുടെ മകൻ എന്ന പേരിലും. ഗരുഡനാണ് നമ്മളെ പാവം കുരുവിയയ്ക്ക് രക്ഷയായിട്ട് വന്നത്, അല്ലെ? കഥ നമുക്കറിയാമല്ലോ. കുരുവിയെ രക്ഷിച്ചത് സമുദ്രത്തിൽ മുട്ടകളെല്ലാം പോയിക്കൊണ്ടിരുന്നപ്പം ആ കുരുവിയെ രക്ഷപ്പെടുത്തിയത് ഈ ഗരുഡനാണ്. പിന്നെ പാമ്പുകളുടെ ശത്രുവാണ്, അല്ലെ? അപ്പൊ അതവര് അമ്മമാര് തമ്മിലുള്ള ശത്രുത കാരണം വന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതും ഞാൻ തന്നെയാണ്. പക്ഷികളിൽ ഗരുഡനും. അടുത്ത 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന പവതാം അസ്മി രാമശസ്ത്രപ്രദാമഹം ശശാനാം മകരച്ചാസ്മി സ്രോതസാം അസ്മി ജാനവി എന്നാണ് 31-ാം ശ്ലോകം. ജലജന്തുക്കളിൽ വച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവും അത്ര ശ്രാവ്. അതും ഞാൻ തന്നെ എന്നാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും വലിയ ജലജീവി ആരാണ്? സ്രാവ്, അല്ലെ? ഷാർക്ക്. ഷാർക്കും ഞാൻ തന്നെയാണ് എന്നാണ്. മനുഷ്യന് ഏറ്റവും ഭീഷണിയായിട്ടുള്ള, എന്നുവെച്ചാൽ മനുഷ്യനെ തിന്നും. അതുകൊണ്ട് അതും ഞാൻ തന്നെയാണ്. അടുത്ത് പറയുന്നു സർഗാണാം ആദിരന്ത മദ്യം ചൈവ അഹം അർജുന വിദ്യാനാം വാദപ്രവദതാം അഹം. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, അല്ലെ? സൃഷ്ടി, സംഹാരം എല്ലാം ഞാൻ തന്നെയാണ്. അർജുന, ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ ഇവിടെ അധ്യാത്മശാസ്ത്രത്തിന് എടുത്തു പറയാൻ കാരണം എന്താണ്? നമ്മൾ വിദ്യ അഭ്യസിക്കുന്നു, അല്ലെ? അത് നമ്മൾ ജ്ഞാനേന്ദ്രിയത്തിൽ കൂടെ നേടുന്ന വിദ്യ. നമുക്ക് ഭൗതിക ജീവിതത്തിന് നമുക്ക് വിദ്യ ആവശ്യമാണ്, അല്ലെ? ഭൗതിക വിദ്യ ആവശ്യമില്ലേ? അല്ലെ? നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന നമുക്ക് ആവശ്യമാണ്. അല്ലാതെ തന്നെ നമ്മൾ അല്ലാതെ അനുഭവങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കും. അതൊക്കെ ജ്ഞാനം തന്നെയാണ്, വിദ്യ തന്നെയാണ്. പക്ഷെ ഭഗവാനെ തിരിച്ചെത്തണമെങ്കിൽ ആ വിദ്യ പോരാ, അല്ലെ? നമുക്ക് എന്ത് തന്നെ വേണം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. അതാണ് ആധ്യാത്മ ശാസ്ത്രം. അപ്പൊ ഈ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രത്തില് നമുക്ക് എന്നേക്കുമായിട്ടുള്ള മോചനം കിട്ടുന്ന ശാസ്ത്രത്തില് അധ്യാത്മശാസ്ത്രം ഞാൻ തന്നെയാണ് എന്ന തർക്കശാസ്ത്രങ്ങൾ നമ്മൾ ശരി തെറ്റ് ഏത് എന്നൊക്കെ നമ്മൾ ലോജിക്കായിട്ട് നമ്മൾ പറയുന്നു. തർക്കശാസ്ത്രം എന്ന് പറയുമ്പോൾ ശരിയും തെറ്റും ഏതൊക്കെ എന്ന് നമ്മൾ അനലൈസ് ചെയ്ത് പറയുന്നതാണ് തർക്കശാസ്ത്രം, ലോജിക്ക്. അപ്പൊ അതിലും ഏറ്റവും നിർണയ സത്യം എന്ന് വെച്ചാൽ നമ്മൾ ശരിയും തെറ്റും ഒക്കെ ഇങ്ങനെ അവലോകനം ചെയ്ത് ഏത് അവസാനം ഒരു തീരുമാനത്തിൽ എത്തുമല്ലേ? ഇതാണ് ശരി എന്ന് നമ്മൾ എത്തും, അല്ലെങ്കിൽ അത് തെറ്റ്, അല്ലെ? നമുക്ക് വേണ്ട എന്ന് നമ്മളൊരു തീരുമാനം എടുക്കുക. ആ തീരുമാനം എടുക്കുന്നത് ഞാൻ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. നമ്മൾ എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും? അതും ഞാൻ തന്നെ. അപ്പൊ നമ്മൾ ഏറ്റവും ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ വേണം എടുക്കേണ്ടത്.
അതാണ് തർക്കശാസ്ത്രത്തിൽ നിർണയ സത്യമാണ് ഞാൻ എന്നാണ്. അപ്പൊ നമ്മൾ നിർണയിക്കാന്ന് വെച്ചാൽ കൺക്ലൂഷൻ എത്തുക, ആ സത്യവും കൺക്ലൂഡിങ് ട്രൂത്ത് എന്ന് നമ്മൾ പറയാം, അത് ഞാൻ തന്നെയാണ്. ഹരികൃഷ്ണ. അക്ഷരാണാം അകാരോസ്മി ദ്വന്ദ്വ സാമാസിക അഹമേവ അക്ഷയകാലോ ധാതാ അഹം വിശ്വതോന്മുഖ. അപ്പം 33 പറയുന്നു അക്ഷരങ്ങളിൽ അകാരം. നമുക്കറിയാം എത്ര അക്ഷരം? 51 അക്ഷരാളി അല്ലെ. അതില് ആ അക്ഷരം അല്ലെ അകാരം ആയി തുടങ്ങുന്നതാണ് ആ. ഇംഗ്ലീഷില് എ എന്ന് പറയും, നമ്മൾ മലയാളത്തില് അകാരം, സംസ്കൃതത്തിലൊക്കെ അകാരം. അത് അകാരവും ആര് തന്നെയാണ്? ഞാൻ തന്നെ. എന്ന് വെച്ചാൽ നമ്മുടെ വിദ്യയില് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ അക്ഷരം അല്ലെ, അത് ഞാൻ തന്നെയാണ്. വിദ്യാഭ്യസിക്കാൻ നമ്മൾ സംസ്കൃതമാണെങ്കിലും ഏതാണെങ്കിലും ആദ്യം ഉപയോഗിക്കുന്ന വസ്തു, നമ്മൾ പിന്നെ ആരെയാണ് ആദ്യം വിളിച്ചു തുടങ്ങുന്നത്? അമ്മ അല്ലെ, അമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആ അകാരവും എന്ന് വെച്ചാൽ അമ്മയും ഞാൻ തന്നെ, അമ്മ അകാരം എന്നാണ്. നേരത്തെ ഒരു കാര്യം ഞാൻ അമ്മ മാതാപിതാ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ അധ്യായത്തിലാണോ ഈ അധ്യായത്തിലാണോ ഞാൻ ഓർക്കുന്നില്ല. അതിൽ നമ്മുടെ മാതാപിതാക്കള് അല്ല, അതിനേക്കാളും ഉദ്ദേശിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ മാതാവും പിതാവും ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നതാണ്. ഞാൻ പിന്നെ ഒന്നുകൂടെ പറയണമെന്ന് വിചാരിച്ചു. നമ്മളും മാതാപിതാവും ശരി തന്നെ, എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ മാതാവും പിതാവും ഞാൻ തന്നെ എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞതായിട്ട് ചില ആചാര്യന്മാര് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ രണ്ടു തരത്തിലും വരാം. അപ്പൊ അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും, രണ്ടക്ഷരം ഒന്ന് ചേർത്ത് വരുമ്പോ അകം പിന്നെ എന്താണ് ഒരു ദ്വന്ദ്വ സമാസം, രണ്ട് അക്ഷരം ചേർന്നിട്ട് നമ്മൾ ഇന്ത ഇത്ത അല്ലെ. അമ്മ എന്ന് പറയുമ്പോഴും മ പ്ലസ് പ്ലസ് ആ എന്നാണ് അമ്മ അല്ലെ. ഇമ്മ തിരിച്ചു പറയുമ്പോ മ പ്ലസ് മാ പ്ലസ് ആ എന്നാണ് അവിടെ വരുന്നത്, ഇമ്മ എന്ന് പറയുന്നത്. അപ്പൊ 3 അക്ഷരങ്ങൾ ചേരുമ്പോഴാണ് ഇമ്മ വരുന്നത് എന്ന്. അപ്പൊ അങ്ങനെ അപ്പൊ ഇങ്ങനെ 2 അക്ഷരം ചേരുമ്പോ പുതിയ ഒരു അക്ഷരം അല്ലെ വരുന്നത്. അതാണ് നമ്മൾ ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് വാക്കുകൾ നമുക്ക് വരും. അതെല്ലാം ഞാൻ തന്നെയാണ് എന്ന് വെച്ചാൽ അതെന്താണ്? 2 പ്രധാന വാക്കുകൾ ഒന്നിച്ച് ചേർത്ത് ഒരു പുതിയ വാക്കായിട്ട് വരുന്നു അല്ലെ. അപ്പൊ അതും ഞാൻ തന്നെയാണ് എന്നാണ് ദ്വന്ദ്വ സമാസം. പിന്നെ ഏതാണ്? അനവസായ കാലവും, നേരത്തെ പറഞ്ഞ അവസാനമില്ലാത്ത കാലവും നേരത്തെ പറഞ്ഞതാണ് അല്ലെ. പിന്നെ സൃഷ്ടികർത്താവിൽ ബ്രഹ്മാവ് ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനിലൂടെയാണ് ആരുണ്ടായത്? ബ്രഹ്മാവ് അല്ലെ. പിന്നീട് സെക്കൻഡറി ക്രിയേഷൻസ് ആണ് അതാണ് സർഗം വിസർഗം. അപ്പൊ ആദ്യത്തെ സൃഷ്ടി ഭഗവാൻ നടത്തി ബ്രഹ്മാവ്, പിന്നെ ബ്രഹ്മാണ്ടങ്ങൾ അല്ലെ, ബ്രഹ്മാണ്ടങ്ങളും ബ്രഹ്മാവ്, രണ്ടാമത് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവ് വീണ്ടും ക്രിയേഷൻസ് സൃഷ്ടി നടത്തുന്നു, അതാണ് വിസർഗം എന്ന് നമ്മൾ പഠിക്കുന്നത്, ഭാഗവതത്തിൽ പഠിക്കും. അപ്പൊ അത് ഏതാണ്? അപ്പൊ ആദ്യം നടത്തിയ സൃഷ്ടി ഭഗവാൻ തന്നെയാണ് അല്ലെ. ബ്രഹ്മാണ്ടൻ സൃഷ്ടിച്ചു, പിന്നെ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. പിന്നീട് നടത്തിയ സൃഷ്ടിയെല്ലാം ബ്രഹ്മാവിലൂടെ നടത്തി. പക്ഷെ ആ ബ്രഹ്മാവ് ആര് തന്നെയാണ്? ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുമ്പോ ഭഗവാൻ തന്നെയാണ്. അതാണ് ഇവിടെ പറയുന്നത്. 34ാമത്തെ ശ്ലോകത്തിലെ മൃത്യു സർവഹരചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തിശ്രീർ വാച്ചനാരീനാം സ്മൃതിർമേധാധൃതി ക്ഷമ. അത് തന്നെ ഞാൻ ഓർത്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സർവസംഹാരിയായ മരണവും മരണം നമ്മൾ പറയും, ഭഗവാൻ മരണത്തെ കുറിച്ച് പറയുന്നു എന്നല്ലേ. അപ്പൊ എല്ലാം സർവ്വതിനെയും നശിപ്പിക്കുന്നു അല്ലെ, സംഹരിക്കുന്നു, മരണം നടത്തുന്നു. അപ്പൊ എന്താണ്? സൃഷ്ടി ഉണ്ടെങ്കിൽ മരണം വരും. പക്ഷെ നമ്മൾ ഭഗവാനിൽ എത്താൻ പോയാൽ നമുക്ക് പിന്നെ ജനിക്കേണ്ടി വരത്തില്ല അല്ലെ. അപ്പൊ നമ്മൾ അതിന് ശ്രമിക്കണം. അപ്പൊ മരണം എന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഞാൻ തന്നെ എന്നാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും എന്ന് വെച്ചാൽ എന്താണ്? ഒന്ന് കുട്ടികൾ ജനിക്കുന്നത് സ്ത്രീയിലൂടെ, അതുമാകാം. പിന്നെ ഏതാണ്? മരണം ഉണ്ടെങ്കിൽ ജനനവും ഉണ്ട് അല്ലെ. അങ്ങനെ വരുമ്പോ വീണ്ടും ഉത്ഭവം ഉണ്ടാകുന്നു അല്ലെ. മരണം കഴിഞ്ഞാൽ പിന്നെ ഏതുണ്ടാകുന്നു? ജനനം. ഭഗവാനിൽ എത്തിയിട്ടില്ല എങ്കിൽ വീണ്ടും ജനനം. അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ 100 വർഷം തികയുമ്പോൾ എന്തായാലും മരണം സംഭവിക്കുന്നു. എന്നിട്ട് ഭഗവാൻ ഇച്ഛിക്കുമ്പോൾ വീണ്ടും എന്ത് നടത്തുന്നു? ജനനം നടത്തുന്നു, സൃഷ്ടി നടത്തുന്നു, ഉത്ഭവം നടത്തുന്നു അല്ലെ.
അപ്പൊ എന്താണെങ്കിലും മരണവും ജനനവും ഞാൻ തന്നെ. അടുത്ത് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീ അല്ലെ, സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. ഇതെല്ലാം സ്ത്രീലിംഗങ്ങളാണ്. നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. 34ാമത്തെ ശ്ലോകത്തിൽ വരുന്നതാണ്. ഏതാണ് സ്ത്രീകളുടെ യശസ്? അത് ഞാൻ പിന്നീട് വിശദമായിട്ട് പറഞ്ഞുതരാം. 14ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. അതെ, ഇത് ഞാൻ നോക്കിയിട്ട് കുറച്ചുകൂടി വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. സ്ത്രീകളുടെ യശസ് അല്ലെ, അവരുടെ പ്രശസ്തി, പിന്നെ ഭാഗ്യം. ചിലര് പറയാം എന്റെ ഭാര്യയാണ് എന്റെ ഭാഗ്യം എന്നൊക്കെ ചിലര് പറയും അല്ലെ. അപ്പൊ അത് സ്ത്രീയാണ്, റയറായിട്ട് പറയാറുള്ളതെങ്കിലും. പിന്നെ ഏതാണ്, നമ്മൾ ഒരുപാട് പുകഴ്ത്തിയിരിക്കുകയാണ്. കാരണം എന്താ, രാധാറാണിയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ത അല്ലേ. അപ്പൊ ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ അല്ലേ. സുന്ദര ഭാഷണം, നമുക്ക് അല്ലെങ്കിൽ നല്ല വാക്ചാതുര്യാണ് അല്ലെ. ആളുകളെ വീട്ടാനൊക്കെ ഉള്ള വാക്ചാതുര്യമൊക്കെ നമുക്കുണ്ട്. ഓർമ്മശക്തി നമ്മുടെ ഒരു ക്വാളിറ്റി ആയിട്ട് പറയുകയാണ്. പിന്നെ ഏതാ, ബുദ്ധി. ചിലര് പറയും നമ്മൾ ട്യൂബ് ലൈറ്റ് പോലെയാണെന്നല്ലേ. പക്ഷെ എന്റെ ട്യൂബ് ലൈറ്റ് അല്ല, നമ്മുടെ ബുദ്ധിയാണ് ഗ്രഹം നേരെ കൊണ്ടുപോകുന്നത് അല്ലെ. എല്ലാ വീടുകളിലും അതറിയാം, എല്ലാവർക്കും അറിയാം. സ്ത്രീ അത് തന്നെ. അപ്പൊ സ്ത്രീ ബുദ്ധിയാണ് അവിടെ ശരിയായിട്ട് പ്രവർത്തിക്കുന്നത്. പുരുഷന്മാരത് സമ്മതിച്ചില്ലെങ്കിലും. സ്ഥൈര്യം എന്ന് വെച്ചാൽ സ്ഥിരത. നമ്മളൊന്ന് തീരുമാനിച്ചാല് അത് നമ്മള് ശരിയായിട്ട് ആലോചിച്ച് തീരുമാനം എടുത്ത് അത് യഥാപോലെ നടത്തിക്കും അല്ലെ. സ്ഥൈര്യം. പിന്നെ ക്ഷമ, ഭൂമിയോളം ക്ഷമിക്കണം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇത് കൂടുതൽ വിശദീകരണം തരാം, ഇത് ഒന്ന് വായിച്ചു കഴിഞ്ഞിട്ട്. 35ാമത്തതില് ബൃഹത് സാമ ധനാസാംനാം ഗായത്രി ഛന്ദസാം അഹം മാസാനാം മാർഗ ശീർഷോഹം ഋതൂനാം കുസുമാകര അല്ലെ. കുസുമാകരം എന്ന് പറയുന്ന വസന്തം. അപ്പൊ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം, നേരത്തെ സാമവേദത്തിനെ കുറിച്ച് പറഞ്ഞ് അതിലെ ഒരു ഛന്ദസ്സായിട്ടാണ് ബൃഹത് സാമം എന്ന് പറയുന്ന സൂക്തത്തിനെ പറയുന്നത്. ബൃഹത് സാമം എന്ന് പറയുന്നത്. പിന്നെ ഏതാണ്, വേദങ്ങളില്. പിന്നെ അത് സാമവേദത്തിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട സൂക്തമാണ് ബൃഹത് സാമം. പിന്നെ ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം ഏറ്റവും പ്രധാനപ്പെട്ട. മീറ്റേഴ്സ് എന്ന് പറയുന്നതാണ് ഛന്ദസ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ മീറ്റേഴ്സ്. നമ്മൾ 8 മീറ്റർ 11 മീറ്റർ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അതില് ഗായത്രി മന്ത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുക്കുമ്പോഴാണ് ഗായത്രി മന്ത്രം പറയേണ്ടത് വരുന്നത് എന്നാണ്. പിന്നെ മാസങ്ങളിൽ മാർഗശീർഷം, വസന്തമാസം, നവംബർ ഡിസംബർ മാസം. നമ്മളെ ഏതാണ്, ധനുമാസം അല്ലെ. അതാണ് ഏതായിട്ട് പറയുന്നത് വസന്തമാസം, മാർഗശീർഷം എന്ന് പറയുന്ന. ഋതുക്കളിൽ വസന്തവും. ഋതുവിൽ പറയുമ്പം ഏതാണ്, വസന്തമാസം. അത് എപ്പോഴാണ് വസന്തമാസം? എപ്പോഴാണ്? ഓണത്തിന്റെ സമയത്ത് അല്ലെ വസന്തമാസം വരുന്ന. ഓണം സീസണിലല്ലേ വസന്തം. നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം. മാർഗശീർഷം എന്ന് പറയുന്നത് നവംബർ ഡിസംബർ, ധനുമാസമായിട്ട് പറയുന്നു. അത് കണക്ക് കൂട്ടി നോക്കുമ്പോൾ അറിയാം ശരിയാണോ ഞാൻ പറഞ്ഞതെന്ന്. ചിലപ്പോൾ തെറ്റായിരിക്കാം. എനിക്ക് ഒരു ഉദ്ദേശം വെച്ച് പറഞ്ഞതാണ്. നമ്മൾ ഓരോ മാസം, ഇംഗ്ലീഷ് മാസവും മലയാള മാസവും കൂടെ നോക്കുമ്പോൾ കറക്റ്റ് അറിയാം. നിങ്ങളൊന്ന് നോക്കിക്കോളാം. അടുത്ത 36ാമത്തത് ദ്യൂതം ചലയതാമസ്മി തേജസിനാമഹം ജയോ അസ്മി വ്യവസായോസ്മി സത്വം സത്വവദാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ, വഞ്ചകരുടെ ചൂതുകളി, ചീറ്റേഴ്സ് അല്ലേ. ചീറ്റേഴ്സിൽ ഏറ്റവും പ്രധാനം ആരാണ്? ഭഗവാനാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്, ഒന്ന് നമുക്കറിയാം പലപ്പോഴും കൗരവരെയൊക്കെ ചീറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. തമാശ രൂപത്തിലൊക്കെ കൗരവരെ. അതാണ് പിന്നെ ദുര്യോധനൻ പിന്നെ അതാണ് ആ മാതാവിൽ നിന്നും ഇതാണ് ബ്ലെസ്സിങ്സ് ഒക്കെ, മാതാവിന്റെ ശക്തി വാങ്ങാൻ പോയടുത്ത് അവിടെ ചീറ്റ് ചെയ്താണ് ദുര്യോധന ഇല കൊണ്ട് മറച്ച് അല്ലേ, ഇടുപ്പ് മറപ്പിക്കാൻ ഇടയാക്കിയത്. അവിടെ ഒരു ചീറ്റിംഗ് ആണ്, വേറൊരു തരത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചീറ്റിംഗ് ആണ്. പിന്നെ ആചാര്യന്മാര് പറയുന്ന വാമനദേവൻ ഏറ്റവും വലിയ ചീറ്റർ ആയിരുന്നു എന്നാണ്. ഒരു ചെറിയ കുട്ടിയായിട്ട് വന്ന് 3 അടി മണ്ണ് താന്ന് ചോദിക്കുമ്പം ഏത് ക്ഷത്രിയനും കൊടുക്കാം എന്നുള്ള, ബ്രാഹ്മണ ബാലനല്ലേ കൊടുക്കാം.
അപ്പൊ അങ്ങനെ മഹാബലി അങ്ങനെ ചീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതേപോലെ ചൂതുകളി എന്ന് പറയുന്നത് നമ്മള് മുമ്പ് രാജകുടുംബങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദമാണ്. അത് ആ വിനോദം അതിപ്പോ രാജകീയമായ പറ്റിപ്പെന്നാണ് ആചാര്യര് പറയുന്നത്. രാജകീയമായിട്ടുള്ള പറ്റിപ്പ് എന്ന് വെച്ചാല് അതിൽ ഒരുപാട് നിബന്ധനകൾ പറയും. നമ്മൾ മഹാഭാരതം കാണുമ്പോ പറയും, പിന്നെ ശകുനി ഇന്ന ഇന്ന നിബന്ധനകൾ പ്രകാരം എന്നൊക്കെ പറയുന്ന. അപ്പൊ എല്ലാവരും ഭീഷ്മദേവനും എല്ലാവരും അത് സമ്മതിക്കും. പക്ഷെ എന്താണ്, അറിയാതെ അതിൽ ചതി നടത്തും അല്ലേ. പിന്നെ അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിന്റെ പിതാവിന്റെ എല്ലുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെ, ഡായ്സ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, മനസ്സിൽ വിചാരിക്കുന്നത് തന്നെ വീഴും. അങ്ങനെയാണ് അവിടെ ചീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരേ നമ്പർ വരണം, രണ്ടെണ്ണത്തിൽ ഒരേ നമ്പർ വരണം. അപ്പൊ അങ്ങനെയാണ് അത് ചീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ രാജകീയ ഈ ചീറ്റിംഗ് ആണ് ഈ ചൂതുകളി. പക്ഷെ ഒരാള് ചീറ്റ് ചെയ്യും എന്നറിഞ്ഞ് വിളിച്ചാലും നമ്മള് രാജാക്കന്മാരത് പങ്കെടുക്കണം. അതാണ് രാജകീയ നിയമം. അതുകൊണ്ടാണ് ശകുനി ദുര്യോധനൻ വിളിച്ചപ്പം യുധിഷ്ഠിരന് പങ്കെടുക്കേണ്ടി വന്നത്. ആരൊക്കെ വിലക്കിയിട്ടും പങ്കെടുക്കേണ്ടി, അത് ധർമ്മത്തിന്റെ ഒരു ഭാഗം, രാജനിയമങ്ങളിലെ ഒരു ഭാഗമായിട്ടാണ് വരിക. അപ്പൊ അവിടെയാണ് പാണ്ഡവർക്ക് രാജ്യം നഷ്ടപ്പെടാനും എല്ലാം നഷ്ടപ്പെടാനും ഇടയായത്. അപ്പൊ ഇവിടെ പറയുന്ന ചൂതുകളില് ഏറ്റവും വലിയ ആരാണ്, വഞ്ചകരില് ഏറ്റവും വലിയ വഞ്ചക രീതിയായ ചൂതുകളി ഞാൻ തന്നെയാണ്. പിന്നെ തേജസ്വികളുടെ തേജസ്. അപ്പൊ ആരൊക്കെയാണോ തേജസ്വികൾ എന്ന് വെച്ചാൽ ഇപ്പം അർജുനനാണെങ്കിലും അല്ലെ, ഭീഷ്മരാണെങ്കിലും അവരുടെ എല്ലാം തേജസ് ഞാൻ തന്നെയാണ്. പിന്നെ ജയവും സദുദ്യമവും. അപ്പൊ നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ ഏർപ്പെട്ടാൽ അത് വിജയിച്ചാല് അതും ഏതാണ്, ഞാൻ തന്നെയാണ്. സദുദ്യമം, നല്ല ഏതെങ്കിലും പ്രവർത്തി ചെയ്യാനുള്ള തയ്യാറെടുപ്പ് അല്ലെ, നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് തുടങ്ങുന്നത്, അതാണ് ഉദ്യമിക്കുക എന്ന് പറയുന്നത്. നല്ല ഉദ്യമമായിരിക്കണം, അതും ഞാൻ തന്നെ. ശക്തരുടെ കരുത്ത്, ഇപ്പൊ ഭീമന്റെയും ഒക്കെ കരുത്തും ആര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. 37ാമത്തെ ശ്ലോകം. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാം അഹം വ്യാസ കവീനാം ഉശന കവിഹി. അപ്പൊ ഇവിടെ പറയുന്ന വൃഷ്ണികുലത്തിൽ വാസുദേവൻ. ഇവിടെ വാസുദേവൻ ആചാര്യന്മാർ ബലരാമനെ കുറിച്ചാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഭഗവാൻ തന്നെയായിട്ട് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അത് പറയുന്നത്. അതേസമയം ബലദേവൻ, അദ്ദേഹവും വാസുദേവനാണല്ലോ അല്ലെ, വസുദേവരുടെ പുത്രനല്ലേ ബലരാമനും. അപ്പൊ ബലരാമനും വാസുദേവനാകാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ നേരത്തെ പറഞ്ഞത് ഇപ്പൊ എന്താണ്, ആയുധം ഉപയോഗിക്കുന്നത് ശ്രീരാമനെ പോലെ തന്നെ ആരും വരാം, പരശുരാമനും വരാം എന്നാണ് പറയുന്നത്. രണ്ടുപേരും രാമന്മാര് തന്നെ, രണ്ടുപേരും ഒന്നിനൊന്ന് ആയുധം ഉപയോഗിക്കുന്നതിൽ വിദഗ്ധരുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ വാസുദേവൻ അതാകാം, ബലദേവനാകാം, പാണ്ഡവരിൽ അർജുനൻ, മുനികളിൽ വ്യാസൻ, ചിന്തകരിൽ ആരാണ്, ഉശനാകവി. ഉശനാകവി ആരാണ്, ശുക്രാചാര്യര്. നമുക്കറിയാം അല്ല, നല്ല ഏതാണ് കവി എന്ന് പറയുമ്പോ കവിത എഴുതുന്ന ആളല്ല, ബുദ്ധിശാലി എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കവി എന്ന് വെച്ചാല് ബുദ്ധിയുള്ള ആളെന്നാണ്. നമുക്കറിയാലോ, മഹാബലിയടുത്ത് തന്നെ പറഞ്ഞു, ഇത് വിഷ്ണു ആ വേഷം മാറി വന്നിരിക്കുന്ന, കൊടുക്കരുത്, പ്രതിജ്ഞ വേണമെങ്കിൽ ലംഘിക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ വകുപ്പുകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു മഹാബലിക്ക്. അപ്പൊ മഹാബലി ആ വകുപ്പുകളൊക്കെ മനസ്സിലാക്കിയിട്ട് മഹാബലി പറഞ്ഞു, വിഷ്ണുവാണ് വന്നിരിക്കുന്നെങ്കിൽ ഞാൻ വിഷ്ണുവിന്റെ ഭക്തനാണ്, അപ്പൊ ഭഗവാൻ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നെങ്കിൽ ഞാൻ ഭഗവാനെന്റെയും സമർപ്പിതനാകും എന്നാണ് ആര് പറയുന്ന, മഹാബലി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വിഷ്ണുവാണെന്ന് അറിഞ്ഞു തന്നെയാണ് മഹാബലി ഇതാണ് 3 അടി അളക്കാനായിട്ട് അനുവദിച്ചത് എന്നാണ്. അപ്പൊ അത്രയ്ക്ക് ബുദ്ധിയുള്ള ആളാണ്. ആരാണ്, ദേവന്മാരുടെ ഗുരു ആരാണ്, ബൃഹസ്പതിയും പിന്നെ ശുക്രാചാര്യനും രണ്ടുപേരും ഒരേപോലെ വിദ്യ അഭ്യസിച്ച ആളാണ്. ഒരേ ഗുരുവിൽ നിന്ന് അഭ്യസിച്ചവരാണ്. ഒരാൾ അസുരന്മാരുടെ ദേവനായി, ദേവന്മാരുടെ ദേവനാകാൻ പറ്റാത്തത് കൊണ്ട് അസുരന്മാരുടെ ആരാണ്, ഗുരുവായിട്ട് മാറിയതാണ്. അതാണ് അവിടെ വരുന്നത്. അടുത്ത് 39ാമത്തെ ശ്ലോകം. യച്ഛാപി സർവഭൂതാനാ ബീജം തത്തഹം അർജുന തദസ്തി വിനാ യത് മയാ ഭൂതം ചരാചരം ചര അചരം. അതാണ് യച്ഛാപി സർവഭൂതാനാ ബീജം തത് അഹം അർജുന ന തദസ്തി തത് അസ്തി വിനാ യത് മയാ ഭൂതം
ചര അചരം ചരാചരം എന്നാണ് പറയുന്നത്. 39. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ അചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല, അല്ലെ? അപ്പൊ ഏത് ചലിക്കുന്നതോ ചലിക്കാത്തതോ ഏതാണെങ്കിലും ഞാനില്ലാതെ അവയൊന്നും ഉണ്ടാകുന്നില്ല, നിലനിൽക്കുന്നുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദി ബീജം ഭഗവാൻ എന്താണ്? ഏതിലാ നോക്കിയതെന്ന് പറഞ്ഞത്? ഏതിൽ നോക്കിയപ്പോഴാ സൃഷ്ടി ഉണ്ടായിരുന്ന പറഞ്ഞത്? മഹത്തത്വം അല്ല, ഇന്നലെ പറഞ്ഞില്ലായിരുന്ന മഹത്തത്വം. അതിലിങ്ങനെ കടാക്ഷിച്ചപ്പോഴാണ് ഭൗതിക പ്രകൃതിയൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പം ബീജം നൽകുന്നത് ആരാണ്? പിതാവ് എന്ന് പറഞ്ഞു. പ്രകൃതി മാതാവ് എന്നൊക്കെ ഞാൻ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞതാണ്. പറയുമ്പോ ഓർമ്മ വരും. ബീജദാതാവാണ് എന്നൊക്കെ അന്ന് പറഞ്ഞു. മഹത്തത്വത്തില് കടാക്ഷിക്കുമ്പോഴാണ് ഭൗതിക പ്രകൃതി ഉണ്ടാകുന്നത്. അപ്പൊ ആദി ബീജം എന്നാണ് അതുകൊണ്ട് പറയുന്നത്. ആദ്യത്തെ ബീജം. പിന്നീടാണ് എല്ലാ സൃഷ്ടികർമ്മങ്ങളും നടക്കുന്നത്. അപ്പൊ അചരങ്ങളൊന്നും എന്നെ കൂടാതെ നിലനിൽക്കില്ല എന്നാണ് ഇവിടെ പറഞ്ഞു വന്നിരിക്കുന്നത്. പിന്നെ 3 ശ്ലോകം കൂടെ ഉള്ളു, അത് വായിച്ചു പോകാം. നാം ദോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ യേശു ഉദ്ദേശത പ്രോക്തോ വിഭൂതേർദിഷ്ടരോ മയ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ശത്രുക്കളെ ജയിക്കുന്നവനെ എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഇപ്പൊ എല്ലാം പറയാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച്, അല്ലെ, പ്രധാനപ്പെട്ടത് മാത്രം അതിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. എന്നുവെച്ചാൽ എന്താണ്? ഒരു അംശം മാത്രം, ഒരു സൂചന മാത്രമേ നൽകുന്നുള്ളൂ. അപ്പൊ എന്റെ വിഭൂതി ഒന്നും ശക്തി, വിഭൂതി എന്ന് പറയുമ്പോൾ ശക്തി, ഐശ്വര്യം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. യത് യത് വിഭൂതി മത്സത്വം ശ്രീമത് ഊർജിതം ഏവ തത്തേവ അവഗച്ഛത്വം മമ തേജോംശ സംഭവം. അവിടെ പിരിച്ച് വരുന്നു. യത് യത് വിഭൂതി മത്സത്വം ശ്രീമത് ഊർജിതം ഏവ തത്തേവ അവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്ന വിഭുവിന്റെ ഒരു വെറും ചെറിയ അംശമായിട്ട്, അണുവായിട്ട് എന്തുണ്ടാകുന്നു? നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്നതും കാണാത്തതും എല്ലാം, അല്ലെ, എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. കാണുന്നതും കാണാത്തതും എല്ലാം ഏതാണ്? ഈ ഭഗവാന്റെ വിഭൂതിയിൽ നിന്നുള്ള ഒരു അംശം മാത്രമാണ്. തേജസ്സുറ്റ ഏതൊരു സൃഷ്ടി കണ്ടാലും അത് ഞാനാണെന്ന് വിചാരിച്ചു കൊള്ളുക. സുന്ദരമായിട്ടുള്ള, നമ്മൾ പ്രകൃതിയിൽ ഒരുപാട് സൗന്ദര്യങ്ങൾ കാണുന്നു. മല നോക്കിയാലും, ആകാശം നോക്കിയാലും, സമുദ്രം നോക്കിയാലും, വൃക്ഷങ്ങൾ കണ്ടാലും, അല്ലെ, പൂക്കളെ കണ്ടാലും, ചെടികളെ കണ്ടാലും, ഭംഗിയുള്ള മനുഷ്യരെ കണ്ടാലും, ഭംഗിയില്ലാത്ത മനുഷ്യരെ കണ്ടാലും കറുപ്പിന് 7 അഴകെന്നാണ് പറയുന്നത്, അല്ലെ? കാരണം ചിലപ്പോ കൃഷ്ണനിൽ നിന്ന് വന്നതായിരിക്കും, അല്ലെ? ഭഗവാൻ കറുത്ത നിറമാണ്, അല്ലെ? അതുകൊണ്ടായിരിക്കും ആ ചൊല്ല് വന്നത്, അല്ലെ? നമ്മളിതുവരെ അത് ആലോചിച്ചിട്ടില്ല, കറുപ്പിന് 7 അഴകെന്ന് ഇങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞു എന്നാൽ. ഇപ്പോഴാണ് മനസ്സിലായത് അത് ഭഗവാന്റെ നിറമാണ്, അല്ലെ? അപ്പോ എല്ലാം തന്നെ എന്താണ്? ഭഗവാനാണെന്ന് നമ്മൾ കരുതുക. വിഭൂതിയുള്ള, ഐശ്വര്യമുള്ള, ശക്തിയുള്ള ഏത് സൃഷ്ടിയും എന്ത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുക. സൗന്ദര്യമുള്ള ഭഗവാന്റെ ഏതാണ്? ഷഡ്ഐശ്വര്യങ്ങൾ വരുന്നതാ ഇതൊക്കെ, അല്ലെ? ശക്തി, സമ്പത്ത്, പിന്നെ ഏതാണ്? തേജസ്, എല്ലാം അതിൽ വരുന്നതാണ്, അല്ലെ? അങ്ങനെയുള്ള ഏത് കണ്ടാലും ഏതാണ്? എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന്. കാരണം എന്താ? ഭഗവാന്റെ തേജസ് നമുക്ക് അളക്കാൻ പറ്റാത്തതാണ്. അതിന്റെ ഒരു അംശത്തിൽ നിന്നാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ ഈ ശക്തിയും സൗന്ദര്യവും ഐശ്വര്യവും എല്ലാം വന്നിരിക്കുന്ന എന്നാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്നാണ് നമ്മൾ ഈ കാണുന്ന എല്ലാം വിഭൂതികൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ അംശം അപ്പം മൊത്തം കണ്ടാൽ എന്തായിരിക്കും എന്നുള്ളതാണ്. നമുക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ ലാസ്റ്റ് ശ്ലോകം പറയുന്നു, അഥവാ ബഹൂനായേതേന കിം ജ്ഞാതേന തവാർജുന ഇഷ്ടഭ്യാകം ഇതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അഥവാ ബഹുനായേതേന കിം ജ്ഞാതേന തവാർജുന
ഇഷ്ടഭ്യാഹം ഇതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനി വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഒരംശം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ യഥാശക്തിയുടെ ഒരു ചെറിയ ശക്തി അല്ലെ, അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ ഒരു ചെറിയ സൗന്ദര്യം, അല്ലെങ്കിൽ സമ്പത്തിന്റെ ഒരു ചെറിയ അംശം. എല്ലാമാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. കാണുന്ന സൃഷ്ടിയും അതിനെ നിലനിർത്തുന്നതും എല്ലാം ഏതാണ്? ഭഗവാന്റെ അംശത്തിന്റെ ഒരു അംശം മാത്രമാണ് എന്നുള്ളതാണ് ആരോട് പറയുന്നത്? അർജുനനോട് പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ പറഞ്ഞു, ഇത് ഭഗവാൻ വിവരിച്ചു തന്നെയല്ലേ, അതൊന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് അടുത്ത് പറയുന്നത് അല്ലെ. അതിലാണ് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ ഈ പറഞ്ഞതെല്ലാം ഏതില് കാണിച്ചു കൊടുക്കുന്നു? വിശ്വരൂപത്തില് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്നിവിടെ നിർത്താം. ഇത് തിങ്കളാഴ്ച നമുക്കിതോടെ ഒന്നുകൂടെ നോക്കാം. നമ്മള് സ്ലൈഡൊന്നും കണ്ടില്ലല്ലോ. നമ്മൾ ശ്ലോകം വായിച്ച് വിവർത്തനം വായിച്ചു പോയതേ ഉള്ളൂ. അപ്പൊ ഏകദേശം ഒരു രൂപം കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെയിന്റിങ് അങ്ങനെ നിർത്തട്ടെ. ഹരേ കൃഷ്ണ വാഞ്ചകൽപ്പന രൂപസ്യ കൃപാസിന്ധു ഭേദജ പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തമോദി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. श्रीमद भागवत भगवद गीता की जय. हरे कृष्ण ഹരേ കൃഷ്ണ. എന്താ പറയാൻ വന്നേ? സ്റ്റോപ്പ് ചെയ്തിട്ട് മാറി പോകുന്നു. നിലവിലുള്ള ഒരു അസുഖമാണ് കമ്പ്യൂട്ടർ സ്റ്റോപ്പ്